ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എന്താണ് യുവൻറ്റസിന് പറ്റിയത്. കാരണം അവർ ഒരു ചെറിയ ടീമായ ബെനവെൻറ്റോൻ്റെ ഒപ്പം കളിച്ചിട്ട് വരെ അവർ 1-1 എന്ന സ്കോർ ലൈനിൽ അവസാനിക്കുകയായിരുന്നു കളി. അപ്പോൾ വെൽക്കം ബാക്ക് ടു അവർ ന്യൂ ചാനൽ യുവെ യൂണിവേഴ്സൽ. ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റാറ്റ്സ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ കൃത്യമായ ആധിപത്യം ഉള്ളത് യുവൻറ്റസിനാണ്. ഷോട്ട്സ് നോക്കി കഴിഞ്ഞാൽ 16 ഷോട്ട്സ്, ടാർഗറ്റ് 5 ടാർഗറ്റുള്ളൂ വന്നിട്ട് അതിൽ. എന്നാൽ പൊസിഷൻ, പാസിങ് ഇതെല്ലാം യുവൻറ്റസിനാണ് കൂടുതൽ. പിന്നെ എന്തുകൊണ്ട് യുവൻറ്റസ് ജയിച്ചില്ല? അതിനൊരു കാരണമുണ്ട്. അപ്പോൾ ആ കാരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൽ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ പിർലോൻ്റെ ടാക്ടിക്സ് തന്നെയാണ്. ടാക്ടിക്സിൽ പ്രശ്നം വന്നിട്ടാണ് യുവൻറ്റസ് ബെനവെൻറ്റോ എന്ന് പറയുന്ന ചെറിയ ടീമിൻ്റെ ഒപ്പം പൊട്ടാൻ കാരണം. അവിടെ അവരെ ലൈനപ്പ് തന്നെ വളരെ മോശമായിരുന്നു. മുന്നിൽ മൊറാട്ട, ഡിബാല അതൊക്കെ ആയിരുന്നു. ബാക്കിൽ ഡാനിലോ, ഡിലിക്റ്റ്, ക്വഡ്രാഡോ, ഫ്രബോട്ട ഇതെല്ലാം ഒക്കെ ആയി. പക്ഷേ പ്രശ്നം വന്നത് മിഡ്ഫീൽഡിലാണ്. മിഡ്ഫീൽഡിൽ നമുക്ക് റാബിയോട്ട്, ആർദർ, ചിയേസ, റാംസി ഈ 4 പേരുണ്ട്. അതിൽ റാംസിനെ നിർത്തിയിരിക്കുന്നത് ലെഫ്റ്റിലാണ്. ഗൈസ്, അപ്പോൾ അവിടെ തന്നെയാണ് മെയിൻ പ്രശ്നം വന്നത്. റാംസിനെ അവിടെ വെച്ചത് പിർലോക്ക് തെറ്റിയിട്ടുണ്ട്. കാരണം റാംസിനെ അവിടെ വെച്ചതോടെ ഡിബാലിനെ നമുക്കറിയാം. ഡിബാല ഇപ്പോൾ തീരെ കളിയില്ല. അതിപ്പോഴത്തെ കളി നിങ്ങൾ കണ്ടാൽ മതി, ഞാൻ വെറുതെ പറയല്ല. ഡിബാല ഇപ്പോൾ ശരിക്കും ഫോർവേഡായിട്ട് കളിക്കണ്ടേ. പക്ഷെ ഇപ്പോൾ ഡിബാല എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി ബാക്ക് ഇറങ്ങിയാൽ കളിക്കുക. അപ്പോൾ ചിയേസിയും ഡിബാലും ഒരുമിച്ചായി. അതേപോലെ തന്നെ ക്വഡ്രാഡോ, കാരണം ക്വഡ്രാഡോ മുന്നിക്കൊക്കെ കയറി വന്ന് കളിക്കുന്ന ആളാണ്. അപ്പോൾ 3 ആൾക്കാർ റൈറ്റ് വിങ്ങിൽ നമുക്കുണ്ട്. റാംസിനെ അവിടെ നിർത്തിയ പ്രശ്നമായത് എന്താണെന്ന് വെച്ചാൽ റാംസി അവിടെ കളിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ റാംസി കളിച്ചതിന് ആർദറിൻ്റെ പ്ലേസിലാണ്. ആർദർ ഇച്ചിരി ബാക്കിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ടാണ് കളിച്ചത്. പിന്നെ റാബിയോട്ട് മിഡിലായിട്ട് കളിച്ചിന്. അപ്പോൾ നമുക്ക് 5 നമുക്ക് റൈറ്റ് വിങ്ങിലുണ്ടേനു. പിന്നെ ലെഫ്റ്റ് വിങ്ങിലൊന്ന് നിങ്ങൾ നോക്ക്. ലെഫ്റ്റ് വിങ്ങിൽ നിങ്ങൾ റാംസി ഇല്ലാതെ ഒന്ന് നോക്കുക. അപ്പോൾ മനസ്സിലാവും ലെഫ്റ്റ് വിങ്ങിൽ ആകെ ഉള്ളത് ഫ്രബോട്ട. മൊറാട്ടനെ നിങ്ങൾ കൂട്ടരുത്, കാരണം മൊറാട്ട സെൻറ്റർ ഫോർവേഡായിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ആ വലിയൊരു സ്പേസ് അവിടെ ഒഴിവായി കിടക്കുകയാണ്. അപ്പോൾ ഫ്രബോട്ട മാത്രമുള്ള അവിടെ ഒരു സപ്പോർട്ടിനായിട്ടുള്ളത്. അതുതന്നെയാണ് തെറ്റിയത്. അപ്പോൾ നമുക്ക് പറയാം പ്ലേയേഴ്സ് കാരണമല്ല, പിർലോയാണ്. അപ്പോൾ പിർലോ ഇനിയും ശരിയാവാനുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം? ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പ്രശ്നം വരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നം വന്നത് എന്നറിയില്ല. അപ്പോൾ ഇപ്പോൾ റാംസിനെ ഒഴിവാക്കി നമ്മളൊരു ബെർണാഡസ്കിനെ അവിടെ വെക്കുകയാണെങ്കിൽ നല്ലൊരു പ്രകടനം നടത്തിനു യുവൻറ്റസ്. അതേപോലെ തന്നെ റാബിയോട്ടിനെ ഒഴിവാക്കിയിട്ട് മക്കേനിൻ്റെ പോലത്തെ നല്ലൊരു പ്ലെയറിനെ വെച്ചിക്കണമെങ്കിൽ നല്ലൊരു വിന്നിങ് ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. കാരണം മക്കേനല്ലേ നമുക്ക് വേണമെങ്കിൽ ബെൻഡൻക്യൂറിനും വെക്കായിരുന്നു. പക്ഷെ ബെൻഡൻക്യൂർ ഡിഫൻസീവ് മിഡിലേക്കാണ് കൂടുതൽ നോക്കുക. അപ്പോൾ ആർദറിന് മാറ്റിയിട്ട് മെക്കനിനെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഡിഫറൻസ് നമുക്ക് ഉണ്ടാകാൻ കഴിയും. പിന്നെ ഡിബാല ഇറങ്ങിയ പൊട്ടത്തരായി. ഡിബാല ഇറങ്ങേണ്ടിയില്ലായിരുന്നു. ഡിബാലിൻ്റെ പകരം കുലുസെവ്സ്കി ഉണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലൊരു ടീമായിരുന്നു യുവൻറ്റസ്. അപ്പോൾ ബെനവെൻറ്റോൻ്റെ എതിരെ നല്ലൊരു വിന്നിങ് യുവൻറ്റസിന് കിട്ടിയിരുന്നു. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ആകെ 3 ആളാണ് വന്നത് സബ്സ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്. ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ കാരണം. എനിക്കറിയാം എൻ്റെ സൗണ്ടൊന്നും നല്ലത് ഉണ്ടാവില്ല, കാരണം ആദ്യത്തെ വീഡിയോ ആണ് ഫുട്ബോളിനെ കുറിച്ച് പറഞ്ഞു തരുന്നത്. എനിക്ക് വേറെ ചാനലുണ്ട്, അതിൽ ഞാൻ വീഡിയോ എടുക്കലുണ്ട്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല, നിങ്ങൾ അത് കണ്ടുപിടിച്ച് കണ്ടോണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല വീഡിയോയിൽ. അതിന് മുന്നേ എന്തെങ്കിലും തെറ്റോ കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടോ, ഞാൻ ശരിയാക്കുന്നതായിരിക്കും അത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ എത്തുന്നവരെ ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.